ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന വണ്ടി BMW 2007 മോഡൽ E91 325D ആണ്. ഡീസൽ വേരിയൻ്റ് ആണ്. അപ്പോൾ ഈ വണ്ടിക്ക് ഒരു ചെറിയൊരു പ്രത്യേകതയുണ്ട്, ഒരു ചെറിയൊരു വിശേഷണമുണ്ട്. അതെന്താണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് ആ വിശേഷണത്തിലോട്ട് തന്നെ പോവാം. ഗൈസ്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ വലിയ സംഭവം വേറൊന്നുമല്ല, ഈ വണ്ടിയിൽ കാണുന്ന അലോയ്സ് ആണ്. ഇത് BMW M പെർഫോമൻസിൻ്റെ അലോയ്സ് ആണ്. ഏകദേശം നമ്മളെ നാട്ടിലെ റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 70-75 റേഞ്ച് ആവും ഒരു അലോയ്സിന് കോസ്റ്റ് വരിക. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. ഈ വണ്ടി റോഡിലൂടെ പോകുന്ന കാണാൻ അപാര റോഡ് പ്രസൻസ് ആണ്. നല്ല രസമാണ്, ഇങ്ങനെ ഒഴുകി പോകുന്ന ഒരു രസമാണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ തന്നെ വണ്ടിയാണ്. ഫ്രണ്ടിൻ്റെ പേര് അലി എന്നാണ്. ആ നമ്പർ പ്ലേറ്റ് കണ്ടോ, അതിൻ്റെ തുടക്കത്തിലും അലി എന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.